തീർത്തും ഇത് ബ്രസീൽ ടീമിൻ്റെ നാണം കെട്ട ഒരു തോൽവിയാണ് നമ്മൾ കണ്ടത്. കാരണം ഇത് നാണം കെട്ട തോൽവിയാണ്. കാരണം ഇത് ഫാൻസ് ഒന്ന് വിലയിരുത്തി നോക്കിയാൽ മതി. ഇത് കൊണ്ട് കളഞ്ഞ ഒരു മത്സരം തന്നെയാണ്. ബ്രസീൽ ടീം മികച്ച രൂപത്തിൽ തുടക്കമിട്ട മത്സരത്തിൽ ഒടുക്കം പൊട്ടി തകർന്നു പോയെന്ന് തന്നെ പറയേണ്ടി വരും. അമ്മാതിരി കംബാക്ക് അടിച്ച് അങ്ങ് തീർത്ത് വിട്ടു ജപ്പാൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ കളി സൗത്ത് കൊറിയയുടെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ബ്രസീലിന് ഇത്തവണ കാലിടറി എന്നുള്ളതാണ്. പിന്നെ സൗഹൃദ മത്സരമാണ്, കാര്യമാക്കി എടുക്കേണ്ട. എന്നാൽ പോലും ഇത് വേൾഡ് കപ്പിന് ഒരുങ്ങുന്ന മത്സരമാണ്. താരങ്ങളും കോച്ചും മറ്റൊക്കെ ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. കളി ജപ്പാനിലാണ് നടന്നത്. കളിയുടെ തുടക്കം തന്നെ ഫാബിലോ എൻട്രിക്കയിലൂടെ, ഡിഫൻഡർ റൈറ്റ് ബാക്ക് ഫാബിലോ എൻട്രിക്കയിലൂടെ ബ്രസീൽ ലീഡെടുത്തെയാണ് 1-0 കളിയുടെ 26-ാം മിനിറ്റിൽ ഒരു മികച്ച ഗോളായിരുന്നു. കസമിറോയുടെ അസിസ്റ്റൻ്റ് നിന്ന് ഫാബിലോ എൻട്രിക്കെ ഗോൾ അടിച്ചു. രണ്ടാം ഗോൾ ഗബ്രിയൽ മാർട്ടിനെല്ലി ഇടതുവശത്തിൽ നിന്ന് കർവിംഗ് ഗോളായിരുന്നു. ഗബ്രിയൽ മാർട്ടിനെല്ലി 32-ാം മിനിറ്റിൽ അടിച്ച സമയത്ത് 2-0 ബ്രസീൽ മുന്നിലാണ്. മികച്ച രൂപത്തിൽ തുടക്കമിട്ട് സെക്കൻഡ് ഹാഫിൽ മിനോമിനോയുടെ ഗോൾ വരുന്നു. മിനാമിനോ ഗോൾ അടിച്ചതെന്ന് വെച്ചാൽ ബ്രസീലിയൻ ഡിഫൻഡർ ബ്രൂണോ നേരെ പാസ് മിനിമിനോന് കൊടുക്കുകയാണ്. അപ്പോൾ ഈസി ആയിട്ട് താരം ഗോൾ അടിച്ചു. കളിയിൽ 52-ാം മിനിറ്റിൽ മിനിമിനോ ഗോൾ അടിക്കുമ്പോൾ നക്കമൂറ അടിച്ച ഗോള് ഡിഫൻഡർ ഫാബിലോ എൻട്രിക്കയുടെ കാലിൽ തട്ടിയാണ് കയറുന്നത്. എന്നാലും നക്കമൂറയുടെ ഗോളായിട്ട് തന്നെയാണ്. ഇൻഡിവിജ്വൽ മിസ്റ്റേക്കാണ് മറ്റൊരു. പിന്നെ ഉഡയുടെ ഗോൾ വരുന്നു 71-ാം മിനിറ്റിൽ. അതൊരു ഹെഡർ ഗോൾ തന്നെയാണ്. എന്തായാലും 3-2 കംബാക്ക് അടിച്ചങ്ങ് ബ്രസീലിനെ അങ്ങ് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ബ്രസീലിന് ഒരു നാണം കെട്ട തോൽവി തന്നെയാണ്. കളി നിങ്ങൾ വിലയിരുത്തുക എന്താണ് ബ്രസീൽ എന്നുള്ളത്. ഇത് നാണം കെട്ട തോൽവി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വേൾഡ് കപ്പിന് ഒരുങ്ങുന്ന മത്സരം തന്നെയാണ്. ഫ്രണ്ട്ലി മാച്ചാണ്, പക്ഷേ ഇത് വേൾഡ് കപ്പിന് ഒരുങ്ങുന്ന മത്സരമാണ്. താരങ്ങളും കോച്ചും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണമല്ലോ കളിക്കളത്തിലേക്ക് എത്തുന്നത്. അതിലും ഡിഫൻസ് വളരെ വലിയൊരു എറർ തന്നെയാണ് വരുത്തിയത്. ഡിഫൻസ് കൂടുതൽ മറ്റങ്ങളിലേക്ക് ഇനി പോകാനും സാധ്യതയുണ്ട്. കാർലോ ആഞ്ചലോട്ടി